റിനോഷ ഷോ ക്വിറ്റ് ചെയ്തോ? ഷോയിൽ നിന്ന് വാക്ക്ഡ് ഔട്ട് ആയി പോയോ ആരോഗ്യപരമായ കാരണങ്ങളാൽ? അത് മാത്രമല്ല, മിഥുനാണോ എവിക്റ്റ് ആയത്? പിന്നെ ലാലേട്ടന്റെ പുതിയ പ്രൊമോ വന്നിരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രിയപതി. വീഡിയോ ആദ്യമായിട്ട് കാണാം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ആദ്യം തന്നെ പറയാം, കൺഫർമേഷൻ അല്ല, കൺഫേംഡ് ന്യൂസ് അല്ല. ഞാൻ മനസ്സിലായല്ല, കൺഫേംഡ് ആണെങ്കിൽ കൺഫേംഡ് പറയും. എനിക്കറിയില്ല, എനിക്ക് കിട്ടിയിട്ടില്ല, ഇത് എനിക്കറിയില്ല, ഞാൻ എനിക്ക് കിട്ടിയിട്ടില്ല. റിനോഷിന്റെ എവിക്ഷൻ, അതായത് വാക്ക്ഡ് ഔട്ട്, റിനോഷ് വാക്ക്ഡ് ഔട്ട്. വാക്ക്ഡ് ഔട്ട് എന്നായിരിക്കും നമ്മൾ പറയുക, അല്ലാതെ ഇജക്ഷൻ അല്ലെങ്കിൽ എവിക്ഷൻ എന്ന് പറയാൻ ചാൻസ് ഇല്ല. ഇജക്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ പുറത്താക്കുക എന്നാണ്. എവിക്ഷൻ എന്ന് പറഞ്ഞാൽ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പുറത്തായി എന്നാണ്. ഇതിപ്പോൾ വാക്ക്ഡ് ഔട്ടാണ്, അതായത് സ്വമേധയാൽ, ഹെൽത്ത് കാരണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാരണങ്ങൾ, ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ബിഗ് ബോസിൽ നിന്ന് കണ്ടസ്റ്റൻസ് പുറത്ത് പോയിട്ടുണ്ട്. ഒരുപാട് കാരണങ്ങൾ കൊണ്ട്, വീട്ടിലെ കാരണങ്ങൾ, അങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട്. ഇതിപ്പോൾ സ്വമേധയാ പോകുന്നത് മിക്കവാറും വാക്ക്ഡ് ഔട്ട് എന്നായിരിക്കും പറയുക. റിനോഷ് വാക്ക്ഡ് ഔട്ട് ആയി എന്ന് കേൾക്കുന്നുണ്ട്. എനിക്ക് കൺഫേംഡ് ആയിട്ടില്ല, കൺഫേംഡ് ആയാലും നിങ്ങളോട് പറയാം. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പേര് വന്ന് ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ വന്നിട്ട് ഒരു വീഡിയോ ഇട്ടത്. റിനോഷിനെ എനിക്ക് കൺഫേംഡ് ആയിട്ടില്ല, മിഥുൻ്റെ കാര്യവും അറിയത്തില്ല. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ 50-50 ചാൻസേ റിനോഷിൻ്റെ കാര്യത്തിലുള്ളൂ എന്നുള്ളത്. ഞാൻ നോമിനേഷൻ പോളിൽ പോലും ഞാൻ ഇട്ടില്ല, കാര്യം നമുക്ക് അറിയത്തില്ലല്ലോ, അറിയാതെ നമ്മൾ ഇട്ടിട്ട് കാര്യമില്ല. പക്ഷേ റിനോഷ് പുറത്തേക്ക് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്, അതാണ് ഞാൻ 50-50 എന്ന് പറഞ്ഞ് ഇന്നലത്തെ റിവ്യൂവിൽ ഇടാൻ തന്നെ കാരണം. റിനോഷിൻ്റെ ചാൻസ്, റിനോഷ് പുറത്തേക്ക് പോകാൻ, കാര്യം ആരോഗ്യപരമായ റീസൺസ് ഉണ്ടാകും അതിനകത്ത്. കാര്യം പ്രശ്നമാണ്, കുറച്ച് സ്കിന്നൊക്കെ സ്പ്രെഡായിട്ടുണ്ട്, സ്പ്രെഡിങ് ആയിട്ട് ഉള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ റിനോഷിൻ്റെ കാര്യത്തിൽ ഒരു 50-50 ചാൻസേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ആ ചാൻസ് കൂടിക്കൂടി വരുന്നു, വാക്ക്ഡ് ഔട്ട് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് റിനോഷിന്. എനിക്ക് പിന്നെ കൺഫേംഡ് അല്ല, അതുകൊണ്ട് ആദ്യം തന്നെ പറയാം, കൺഫേംഡ് അല്ല. ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ റിനോഷ് തിരിച്ചും കയറാം, കൺഫേംഡ് അല്ല. പിന്നെ മിഥുൻ്റെ കാര്യവും ഓരോരുത്തർ പറയുന്നുണ്ട്, മിഥുനാണ് ഏറ്റവും പ്രോബബിലിറ്റി പോകാൻ വേണ്ടിയിട്ട്, പോൾ അനുസരിച്ചിട്ട് വോട്ട് കുറവും മിഥുനാണ്. മേ ബി റിനോഷും മിഥുനും ഒന്നിച്ച് ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് വരാനുള്ള ചാൻസാണ് കൂടുതൽ. ഒരാൾ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ, മറ്റാൾ ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ട്. വോട്ട് മാറിമറിയും, റിനോഷ് എവിക്റ്റായില്ല, വാക്ക്ഡ് ഔട്ട് ആയി കഴിഞ്ഞാൽ വോട്ട് മാറിമറിയാനുള്ള ചാൻസാണ് കാണുന്നത്. ജുനൈസിന് വളരെ പ്രോബബിലിറ്റി കാണുന്നുണ്ട് മുന്നോട്ട് കയറാൻ വേണ്ടിയിട്ട്. കാര്യം ജുനൈസ് ആണല്ലോ റിനോഷിൻ്റെയും മിഥുൻ്റെയും കൂടെ നിന്നത്. അത് മാത്രമല്ല, ശോഭയ്ക്കും വോട്ട് സ്പ്ലിറ്റായി പോകാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ വോട്ട് അസാധുവായി പോകാനും ചാൻസ് ഉണ്ട്. കാര്യം റിനോഷിനെ ഇഷ്ടപ്പെടുന്നവരെല്ലാം കൂടുതലും കുഞ്ഞുങ്ങളും യങ്സ്റ്റേഴ്സാണ് കൂടുതലും. അപ്പോൾ നമുക്ക് നോക്കാം, ഇത് വോട്ടിനെ എഫക്റ്റ് ചെയ്യുമോ? റിനോഷ് തന്നെയാണോ വാക്ക്ഡ് ഔട്ട് ആയിരിക്കുന്നത്, അതോ ഒരാളാണോ പുറത്തായത്? എനിക്ക് കൺഫേംഡ് കിട്ടിയിട്ടില്ല, കൺഫേംഡ് കിട്ടിയാൽ തീർച്ചയായും ഞാൻ കൺഫേംഡ് തന്നെ പറയും. അത് കഴിഞ്ഞ് ലാലേട്ടൻ്റെ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ഒരുപാട് കാത്തിരിക്കുന്ന മുഖങ്ങളാണ് എന്നെ ഉള്ളത് അല്ലേ, പുഞ്ചിരിയോടെ കാത്തിരിക്കുന്ന മുഖങ്ങളാണ് ഉള്ളത്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് മാസങ്ങൾക്ക് ശേഷം കാത്തിരിപ്പ് അവസാനിപ്പിച്ച് സുഹൃത്ത് പ്രിയപ്പെട്ടവരെ കണ്ടുമുട്ടിയ നിമിഷങ്ങളാണ് ഉണ്ടായിരുന്നത്. വികാരനിർഭരമായ ഹൃദയഹാരിയായ മുഹൂർത്തങ്ങളാണ് ഉണ്ടായിരുന്നത്. ആ മുഹൂർത്തങ്ങൾ നമ്മളുമായിട്ട് പങ്കുവെക്കും എന്നൊക്കെ പറഞ്ഞാൽ ലാലേട്ടൻ ഡിസ്കഷനാണ്, ഫാമിലി വീക്കിൻ്റെ ഡിസ്കഷനായിരിക്കും ഇന്ന് നടക്കുക. അതേപോലെ തന്നെ പക്ഷേ ഫിനാലയുടെ പടിവാതിലിൽ നിന്നും ആരൊക്കെ പുറത്താകും, പുറത്തായേ പറ്റത്തുള്ളത്, ഒഴിവാക്കാൻ പറ്റത്തില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്തായാലും എവിക്ഷൻ ഉണ്ടാവും, പിന്നെ ഇനി ഉണ്ടായില്ലെങ്കിൽ പിന്നെ എപ്പോഴും. അപ്പോൾ ഇവിടെ റിനോഷിൻ്റെയും മിഥുൻ്റെയും കാര്യം ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. സെറീന ഇപ്രാവശ്യവും രക്ഷപ്പെടാനുള്ള ചാൻസാണ് കാണുന്നത് റിനോഷിൻ്റെ ഈ ഒരു പ്രശ്നമുള്ളതുകൊണ്ട്. പക്ഷേ മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാവും എന്തായിരുന്നാലും, കുറേ പൊക്കോണ്ടിരിക്കാൻ റിനീഷ്, ഞാൻ സെറീനയുടെ കാര്യം പറയാനുള്ള കാര്യം, സെറീനയ്ക്കും മിഥുനുമാണ് പോളിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞിരിക്കുന്നത് ആൾക്കാർ എവിക്റ്റ് ആകും എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സെറീനയുടെ കാര്യം. സെറീന നന്നായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ്, പല രീതിയിൽ സെറീന കളിക്കുന്നുണ്ട്, ഗെയിം പല രീതിയിൽ ട്വിസ്റ്റ് ചെയ്ത് കളിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് കളിക്കുന്നുണ്ട്. പക്ഷേ സെറീനയ്ക്ക് പോളിനകത്ത് വോട്ട് കുറവാണ്, അതുകൊണ്ടാണ് സെറീനയെ ഞാൻ പറഞ്ഞത്. സോ ഇതാണ് സംഭവം. ഞാൻ എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് കിട്ടിയാൽ തീർച്ചയായിട്ടും അറിയിക്കാം. കൺഫേംഡ് അല്ല, പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.